ശബരിമല യുവതീ പ്രവേശന വിധി സമയത്ത് ആചാരം ലംഘിച്ച് സന്നിധാനത്തേക്ക് പോകാനെത്തിയവരിൽ ഒരാളായിരുന്നു തിരുവനന്തപുരത്തുകാരി മേരി സ്വീറ്റി. പോലീസ് പിന്തുണയോടെ ഇവരെ പോലുള്ള ആചാര ലംഘകർ ശബരിമലയിലേക്ക് പോകാൻ ശ്രമിച്ചത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് രണ്ടു തവണയാണ് ആചാര ലംഘനത്തിനായി ഈ 46-കാരി എത്തിയത്. കലിയുഗ വരദനെ കണ്ടു തൊഴാൻ വന്ന മേരി സ്വീറ്റി തീർത്ഥാടകരുടെ നാമജപ പ്രതിഷേധത്തിനൊടുവിൽ മടങ്ങുകയായിരുന്നു. ആക്ടിവിസ്റ്റുകൾ കുളമാക്കിയ സ്ത്രീ പ്രവേശനത്തിനിടെ യഥാർത്ഥ ഭക്തരുടെ വേഷം കെട്ടിയായിരുന്നു മേരി സ്വീറ്റിയുടെ വരവ്. പരസ്പര വിരുദ്ധമായി പലതും പറഞ്ഞായിരുന്നു മേരി സ്വീറ്റി എത്തിയത്. അയ്യപ്പ ഭക്തരുടെ കൂട്ട നാമജപ പ്രതിഷേധത്തെ തുടർന്ന് രണ്ടു തവണ പമ്പയിൽ നിന്നും രണ്ടാം വട്ടം പത്തനംതിട്ടയിൽ നിന്നും ഇവർക്ക് മടങ്ങേണ്ടി വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും ഇവർ ശബരിമല ദർശനത്തിനായി എത്തിയിരുന്നു. കന്നിമാസ പൂജ കഴിഞ്ഞ് നട അടച്ച ദിവസമാണ് ഇവരെത്തിയത്. ഇതൊന്നും അറിയാതെയായിരുന്നു ഈ ആചാര ലംഘകയുടെ വരവ്. കാഷായ വസ്ത്രം ധരിച്ച മേരി സ്വീറ്റി വന്നിറങ്ങിയത് പെരുന്നാട്ടിൽ. പമ്പയ്ക്ക് പോകാൻ വന്ന മേരി സ്വീറ്റി അവിടേക്ക് രാത്രി വണ്ടിയില്ലാത്തതിനാൽ പെരുന്നാട്ടിൽ ഇറങ്ങുകയായിരുന്നു. ഇവിടെ ചുറ്റിപ്പറ്റി നിന്ന മേരി സ്വീറ്റിയെ ആരോ പെരുന്നാട് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. രാത്രി തന്നെ അവിടെ നിന്ന പത്തനംതിട്ട വനിതാ സെല്ലിലേക്ക് ഇവരെ മാറ്റുകയായിരുന്നു. ഇപ്പോൾ ശബരിമല നട തുറന്നിരിക്കുകയല്ല എന്ന വിവരം അറിയിച്ചപ്പോൾ തനിക്ക് കലിയുഗ വരദനെ ഒന്ന് കണ്ടാൽ മതിയെന്നായി. പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്ന ഇവരെ ഒരു വിധത്തിൽ സമാശ്വസിപ്പിച്ച തിരുവനന്തപുരത്തേക്ക് മടക്കി അയക്കുകയായിരുന്നു. മേരി സ്വീറ്റിക്ക് അടൂർ വരെ വനിതാ പോലീസ് അകമ്പടിയും സേവിച്ചു. ഇനി നട തുറക്കുമ്പോൾ വിളിക്കണേ എന്ന് പറഞ്ഞാണ് ഈ ആചാര ലംഘക പോയിരിക്കുന്നത്. ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് എന്നെ നിയന്ത്രിക്കുന്നുണ്ടെന്നും അതിനാലാണ് അയ്യപ്പനെ കാണാൻ എത്തിയതെന്നുമായിരുന്നു കഴിഞ്ഞ തവണ മല കയറാനാകാതെ മടങ്ങുന്നതിനിടെ മേരി സ്വീറ്റിയുടെ പ്രതികരണം. മല കയറുമെന്ന് മേരി സ്വീറ്റി വ്യക്തമാക്കിയതോടെ മലയിറങ്ങി വന്ന ഒരു സംഘം ഭക്തർ ഇവർക്ക് ചുറ്റും നിന്ന ശരണം വിളികൾ മുഴക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി സുരക്ഷാപരവും ആചാരപരവുമായ പ്രശ്നങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. സുരക്ഷയൊരുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പോലീസ് അവരോട് പറഞ്ഞു. ആദ്യം വഴങ്ങാൻ തയ്യാറായില്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും സുരക്ഷാ പ്രശ്നങ്ങളും പോലീസ് വിശദീകരിച്ചതോടെ അവർ തിരികെ പോകാൻ തയ്യാറാവുകയായിരുന്നു. തുലാമാസ പൂജ സമയത്തും മല കയറാനായി എത്തിയ മേരി സ്വീറ്റി പ്രതിഷേധത്തെ തുടർന്ന് പമ്പയിൽ നിന്ന് തിരിച്ചു പോയിരുന്നു. ഇരുമുടിക്കെട്ടില്ലാതെ ഒറ്റയ്ക്ക് വന്ന മേരി സ്വീറ്റി വിദ്യാരംഭത്തിന്റെ ദിവസമായതിനാൽ അയ്യനെ കാണണമെന്നാഗ്രഹിച്ചാണ് വന്നതെന്നായിരുന്നു അന്ന് പറഞ്ഞത്. തുടർന്ന് പോലീസ് ബുദ്ധിമുട്ടുകളും സുരക്ഷാ പ്രശ്നങ്ങളും വിശദീകരിച്ചതോടെയായിരുന്നു മേരി സ്വീറ്റി തിരികെ പോകാൻ തയ്യാറായത്. കഴിഞ്ഞ തവണ ദർശനത്തിനായി എത്തിയപ്പോഴും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് മേരി സ്വീറ്റി ആവർത്തിച്ചത്. മേരി സ്വീറ്റി പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നതെന്നായിരുന്നു പോലീസ് ഭാഷ്യം. ദുബായ് മീഡിയ ആൻഡ് ഇവന്റ്സിന്റെ പ്രതിനിധിയാണെന്നും പമ്പ ഗണപതി ക്ഷേത്രത്തിൽ പോകാനാണ് എത്തിയതെന്നുമായിരുന്നു മേരിയുടെ പ്രതികരണം. ദുബായിൽ നിന്ന് തലച്ചോറിലേക്ക് ടെലിപ്പതി നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അതനുസരിച്ചാണ് എത്തിയതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഗൾഫിലാണ് മേരി സ്വീറ്റി താമസിക്കുന്നത്. ഒരു PR ഏജൻസി ജീവനക്കാരി കൂടിയാണ് ഇവർ. ശബരിമല കയറാൻ പോയ മേരി സ്വീറ്റിക്ക് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ സന്തോഷ് അച്ഛൻ കൊടുത്ത മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കുരിശുമല, വാഗമൺ, കുരിശുമല, വെള്ളറട, മലയാറ്റൂർമല, മൂന്നാർ, കുരിശുമല തുടങ്ങി 15 തീർത്ഥാടന മലകൾ ഈ കേരളത്തിൽ കിടപ്പുണ്ട്. ദയവായി മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാതെ സമയമുണ്ടാക്കി ഈ മലകളൊക്കെ ആദ്യം നിങ്ങൾ സന്ദർശിക്കണമെന്നായിരുന്നു സന്തോഷ് അച്ഛന്റെ അഭ്യർത്ഥന. വളരെ സമാധാനത്തോടെ പോകുന്ന ഈ നാടിനെ നിങ്ങൾ എല്ലാവരും കൂടി ഒരു വഴിക്കാക്കരുതെന്നും സന്തോഷ് അച്ഛൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മേരി സ്വീറ്റിയോട് അപേക്ഷിച്ചിരുന്നു. കേരളത്തിന്റെ ആത്മീയ ഇരിപ്പിടങ്ങൾക്കും ഒക്കെ ഒരു ഭംഗിയുണ്ട്, താളമുണ്ട്, വിശുദ്ധിയുണ്ട്. അവിടുത്തെ പ്രാർത്ഥനകൾക്കും മന്ത്രങ്ങൾക്കും നിങ്ങൾ അതിർവരം വിട്ട് കൊടുക്കരുത്. നിങ്ങളായിട്ട് അതിൽ വിഷം തളിക്കരുത്. ചരിത്രം നിങ്ങളെ വഞ്ചകർ എന്ന് വിളിക്കും. ഭക്തി കൊണ്ടല്ല നിങ്ങൾ ശബരിമല താണ്ടാൻ പോയത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. വെറുതെ എന്തിനാണ് നിങ്ങൾ വ്രതമെടുത്ത് മല കയറി പോകുന്ന ഒരു ജനതയെ പ്രയാസപ്പെടുത്താൻ പോയത്? ഇതൊക്കെ ഒരു ജീവിതമാണോ എന്നും സന്തോഷ് അച്ഛൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മേരി സ്വീറ്റിയോട് ചോദിച്ചിരുന്നു. എന്നാലും എന്റെ മേരി ചേച്ചി കർത്താവിന്റെ അമ്മയുടെ പേരായിട്ടും യൂദാസിന്റെ പെങ്ങയുടെ സ്വഭാവമാണല്ലോ നിങ്ങൾ കാണിച്ചത് എന്നായിരുന്നു ഇതിന് താഴെ വന്ന കമന്റുകളിലൊന്നിൽ പറഞ്ഞത്. ഇവർക്ക് എന്തിന്റെ സൂക്കേടാണ് മറ്റു മതസ്ഥരെ അവഹേളിക്കാൻ മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഇവരെ തക്ക ശിക്ഷ കൊടുക്കണമെന്നായിരുന്നു മറ്റൊരു കമന്റ്. മേരി കുഞ്ഞാടിന് വേണ്ട മറുപടി അച്ഛനെങ്കിലും കൊടുത്തതിൽ നന്ദിയുണ്ടെന്നും സന്തോഷ് അച്ഛന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് താഴെയുള്ള കമന്റുകളിൽ പറയുന്നു. വെബ് ഡെസ്ക് തത്വമായി ന്യൂസ്.